നല്ല കളർഫുള്ളായ തൂവലുകളും തലയിൽ ത്രികോണത്തിലുള്ള ചെറു കിരീടവും കുഞ്ഞിക്കൊക്കുമൊക്കെയായി നമ്മുടെ മരങ്ങളിൽ വന്നിരിക്കുന്ന മരംകൊത്തികളെ കാണാറില്ലേ? വളരെയേറെ പ്രത്യേകതകളുള്ള ഇക്കൂട്ടരെക്കുറിച്ച് ചില വിശേഷണങ്ങൾ അറിഞ്ഞാലോ? ധാരാളം മരങ്ങളുള്ള പ്രദേശങ്ങളിലാണ് പ്രധാനമായും മരംകൊത്തികളെ കാണാറുള്ളത്. മരത്തടിയിൽ കൊക്കുകൊണ്ട് കൊത്തി ചെറു പൊത്തുകൾ ഉണ്ടാക്കുന്നതിനാലാണ് ഇവർക്ക് ഈ പേര് വീണത്. മരത്തടിക്കുള്ളിലെ ചെറു പ്രാണികളെയും ജീവികളെയുമെല്ലാം അകത്താക്കാനാണ് ഇവ ഇങ്ങനെ മരം കുത്തുന്നത്. ഇവയിലേറെ പേരും കൂടുണ്ടാക്കുന്നത് മരത്തടിയിലാണ്. ലോകത്താകമാനം 200-ൽ പരം മരം കൊത്തി വർഗ്ഗങ്ങളുണ്ടെന്നാണ് കണക്ക്. ഇംപീരിയൽ വുഡ്പെക്കർ, ഐവറി ബിൽഡ് വുഡ്പെക്കർ എന്നിവയാണ് ഇക്കൂട്ടത്തിലെ ഭീമന്മാർ. പക്ഷേ അവയ്ക്ക് വംശനാശം സംഭവിച്ചതായാണ് കണക്കാക്കപ്പെടുന്നത്. വെളുപ്പും കറുപ്പും ഇടകലർന്ന തൂവലുകളാണ് ഇവയുടേത്. തലയുടെ ഭാഗത്തും ചിറകുകളിലും ചുവപ്പും മഞ്ഞ നിറവും കാണപ്പെടാറുണ്ട്. 8 മുതൽ 56 സെൻറ്റിമീറ്റർ വരെ വലിപ്പമേ സാധാരണ ഇവയ്ക്കുണ്ടാകാറുള്ളൂ. ഇവയുടെ കാലുകളിലെ 2 വിരലുകൾ മുന്നിലേക്കും 2 എണ്ണം പിന്നിലേക്കുമായാണ് ഇരിക്കുന്നത്. മരത്തടിയിൽ അനായാസം പിടിച്ചിരിക്കാൻ ഈ പ്രത്യേകത അവരെ സഹായിക്കുന്നുണ്ട്. അതിനു പുറമെ ഇവയുടെ ശരീരത്തിൻ്റെ അഗ്രഭാഗത്തെ കട്ടിയേറിയ തൂവലുകൾ ദീർഘനേരം ഒരേ നിലയിൽ നിൽക്കാൻ ഇവരെ സഹായിക്കുന്നു. നീളം കുറവാണെങ്കിലും നല്ല കട്ടിയേറിയ മൂർച്ചയുള്ള കൊക്കാണ് ഇവരുടേത്. അതുപയോഗിച്ച് മരത്തടി കൊത്തി അതിനുള്ളിലെ പ്രാണികളെ നല്ല നീളവും പശപശപ്പുമുള്ള നാവുപയോഗിച്ച് എളുപ്പത്തിൽ അകത്താക്കാനും ഇവർക്ക് സാധിക്കുന്നു. ഏറെ നേരം കട്ടിയേറിയ മരത്തടിയിൽ കൊത്തുമ്പോൾ തലച്ചോറിന് ക്ഷതമേൽക്കുന്നില്ല എന്ന ടെൻഷനൊന്നും ഇവർക്കില്ല. കാരണം ക്ഷതമേൽക്കാത്ത രീതിയിലാണ് ഇവരുടെ തലച്ചോർ നിർമ്മിച്ചിട്ടുള്ളത്. തലയെ അപേക്ഷിച്ച് വളരെ ചെറിയ തലച്ചോറാണ് ഇവയുടേത്. അതിനെ സംരക്ഷിക്കുന്ന തലയോട്ടിക്കുള്ളിൽ അതിയായ പ്രഹരങ്ങളെ വലിച്ചെടുക്കാനായി സ്പോഞ്ച് രൂപത്തിലുള്ളൊരു ഘടനയുണ്ട്. കൂടാതെ തലച്ചോറിനെ നിർദ്ദിഷ്ട സ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്താൻ ഹയോയിഡ് അസ്ഥികളുമുണ്ട്. പോരാത്തതിന് ഇവയുടെ താഴത്തെ കൊക്കിനാണ് മുകളിലത്തെ കൊക്കിനേക്കാൾ നീളം. അപ്പോൾ ശക്തിയായി കൊത്തുമ്പോഴുള്ള ആഘാതം തലയിലേക്ക് എത്തില്ല. മിശ്രബുക്കുകളായ ഇവ ചെറുപ്രാണികളെയും പഴങ്ങളും വിത്തുകളുമെല്ലാം അകത്താക്കും. കൂട്ടമായി ജീവിക്കാൻ ഒട്ടും ഇഷ്ടപ്പെടാത്ത ജീവികളാണിവ. 1 സെക്കൻഡിൽ 20 തവണ വരെ മരം കുത്താൻ ഇവർക്ക് സാധിക്കും. ഒരിക്കൽ ഇണചേർന്നു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അവർക്കൊപ്പമാകും ഇവ ജീവിക്കുക. 2 മുതൽ 5 മുട്ടകൾ വരെ ഒരു പെൺപക്ഷിയിടും. ഇത് വിരിയാൻ 11 മുതൽ 14 ദിവസം വരെ എടുക്കും. 4 മുതൽ 12 വർഷം വരെയാണ് ഇവയുടെ ആയുസ്.